ഹായ് പൂമ്പാറ്റ. പൂമ്പാറ്റ പൂമ്പാറ്റെ, എന്തൊരു ഭംഗിയാ നിനക്ക്. നിന്റെ പേരെന്താ? നീ അവിടെ എന്തെടുക്കുവാ? മാവിൻ കൊമ്പിലെ പൂങ്കുലയിൽ കുടിയിരിക്കണ പൂമ്പാറ്റെ, പൂങ്കുലയിൽ നീയിരുന്നാൽ കുഞ്ഞു പൂവിന് നൂറൂലേ. പൂങ്കുലയിൽ ഞാനിരുന്നാൽ കുഞ്ഞു പൂവിന് നൂറൂല. പൂത്തുലയും പൂവിൻ മധുരം ഓർത്തിരിക്കാനാവൂല. ചുറ്റി മലയും ചുറ്റി പറന്നു വന്നൊരു പൂമ്പാറ്റെ, കാഴ്ചകൾ കണ്ടുള്ള പൂക്കളുടെ പേര് ചൊല്ലൂ പൂമ്പാറ്റെ. നീലത്താമര ചെമ്പരത്തി തെച്ചി വെച്ചത് മുല്ലപ്പൂ, ഡാലിയപ്പൂ താമരപ്പൂ മല്ലികപ്പൂ വാമ്പൽപ്പൂ. ചേല ചുറ്റി ആടിപ്പാടിയിരിക്കും നീ, പൂവിൻ മുകളിൽ പാട്ടുപാടി നൃത്തം വെക്കണതെന്തിനു നീ. പൂവിനുള്ളിൽ ഒളിഞ്ഞിരിക്കും തേൻ കുടിക്കാൻ വന്നു ഞാൻ, പൂതിയുണ്ടോ നിനക്കുമെന്റെ കൂടെ ഇങ്ങനെ പോന്നിടുവാൻ. നിന്റെ പേര് പറഞ്ഞില്ലല്ലോ. പേര് പറ. എങ്കിൽ ഞാൻ മിണ്ടില്ല. പിന്നെ കേട്ടോ, എന്റെ പേര് ജുഗുനു. ജുഗുനു? ഹായ്, നല്ല പേര്. എന്റെ പേരെന്താണെന്നറിയാമോ? ഐഷ. പൂമ്പാറ്റ പെണ്ണിനാരാ ഇത്ര ചന്തമുള്ള ഉടുപ്പുകൾ തയ്പ്പിച്ചു തന്നത്? ഞാൻ പോട്ടെ. എന്താ ഇത്ര തിടുക്കം? എന്റെ മുത്തശ്ശി എന്നെ കാത്തിരിക്കുന്നുണ്ടാവും. നിനക്ക് മുത്തശ്ശിയുണ്ട്? എന്നെ കാണാതായാൽ മുത്തശ്ശിക്ക് സങ്കടം വരും. നിന്റെ മുത്തശ്ശിക്ക് നിന്നെ കാണാതായാൽ സങ്കടം വരില്ലേ? എനിക്ക് മുത്തശ്ശിയില്ല. പിന്നെ ആരാ ഉള്ളത്? എനിക്ക് അമ്മായി മാത്രമേ ഉള്ളൂ. എനിക്ക് അമ്മായിയെ ഒട്ടും ഇഷ്ടല്ല. എപ്പോഴും വഴക്ക് പറയും. നിന്റെ മുത്തശ്ശി വഴക്ക് പറയുമോ? ഇല്ല. മുത്തശ്ശി എനിക്ക് പാട്ട് പാടിത്തരും, കഥ പറഞ്ഞു തരും. എന്ത് രസമാണെന്നോ. പൂമ്പാറ്റ പെണ്ണെ, നിന്റെ കൂടെ വന്നാൽ എനിക്കും മുത്തശ്ശിയെ കാണാൻ പറ്റുമോ? മുത്തശ്ശിയെ കാണാൻ കാട്ടിലൂടെ ഒത്തിരി ദൂരം പോകണം, ഒത്തിരി മലകൾ കയറണം. ഐഷക്ക് പേടിയാവും. അപ്പോ മുത്തശ്ശി എവിടെയാ? ദൂരെ ആ മല കണ്ടോ? ആ മലയുടെ പേരാണ് മുത്തശ്ശിമല. മുത്തശ്ശിമലയുടെ മുകളിൽ ഒരു അത്ഭുത വൃക്ഷമുണ്ട്. അവിടെയാണ് മുത്തശ്ശിയുള്ളത്. ഞാൻ പോട്ടെ. എന്നിട്ട് ബാക്കി കൂടി പറ. എനിക്ക് വേഗം പോണം. ബാക്കി ഞാൻ നാളെ പറഞ്ഞു തരാം കേട്ടോ. പൂമ്പാറ്റ കുഞ്ഞ് നാളെയും വരുമോ? വരണം കേട്ടോ, ഞാൻ കാത്തിരിക്കും.